എല്ലാവരും ജാഗ്രത പാലിക്കുക. വരാനിരിക്കുന്ന അപകടത്തിന്റെ രൂക്ഷത എല്ലാവരും തിരിച്ചറിയണം. സാധാരണ സാഹചര്യമല്ല നമ്മൾ നേരിടുന്നത്. മുന്നറിയിപ്പ് നൽകി മുഖ്യമന്ത്രി പിണറായി വിജയൻ. റോഡുകളിൽ തിരക്ക് കൂടുന്നത് നല്ല സൂചനയല്ല. പുറത്തിറങ്ങുന്നത് നിർബന്ധമായും നിയന്ത്രിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ചെറിയ പാളിച്ച പോലും വലിയ വീഴ്ചയായി മാറിയേക്കും. സർക്കാരിന് മാത്രമായി എല്ലാവരെയും നിയന്ത്രിക്കാൻ കഴിയില്ല. സ്വയം നിയന്ത്രണം അനിവാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വീടുകളിലും മറ്റും നിരീക്ഷണത്തിലുള്ളവർക്ക് ഓൺലൈൻ കൗൺസിലിംഗ് നൽകും. നിരീക്ഷണത്തിലുള്ളവർക്ക് പുറമെ കുടുംബാംഗങ്ങൾക്കും കൗൺസിലിംഗ് നൽകുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. മലയാളി നഴ്സുമാരുടെ ബുദ്ധിമുട്ടുകൾ കേന്ദ്ര ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. മുംബൈ, ഡൽഹി തുടങ്ങിയ നഗരങ്ങളിലെ ആശുപത്രികളിൽ ജോലി ചെയ്യുന്ന മലയാളി നഴ്സുമാർ രോഗഭീതി കൊണ്ട് വിളിക്കുന്നുണ്ട്. ലോകരാഷ്ട്രങ്ങളിലടക്കം കോവിഡ് പ്രതിരോധങ്ങളിൽ മലയാളി നഴ്സുമാരുടെ സേവനം വളരെ വലുതാണ്. അവരുടെ സുരക്ഷ അടക്കമുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. അതിഥി തൊഴിലാളികൾക്ക് ID കാർഡ് നൽകുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. അതിഥി തൊഴിലാളികളുടെ വിവരം പൂർണ്ണമായി ശേഖരിക്കാൻ സംവിധാനം ഒരുക്കും. സംസ്ഥാന തലത്തിൽ ADGP നേതൃത്വത്തിലാണ് സംവിധാനങ്ങൾ ചെയ്യുന്നത്. 48 മണിക്കൂറിനുള്ളിൽ ഇത് തയ്യാറാക്കും. ID കാർഡ് ഉള്ളവർക്ക് 2 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്ത് ഇന്ന് 7 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. ഇതോടെ ആകെ രോഗം ബാധിച്ച് ചികിത്സയിലുള്ളവരുടെ എണ്ണം 215. കാസർകോടും തിരുവനന്തപുരത്തും 2 പേർക്കും കണ്ണൂരിലും കൊല്ലത്തും തൃശൂരിലും ഓരോരുത്തർക്കും വീതമാണ് രോഗം സ്ഥിരീകരിച്ചതെന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബിഗ് ബ്രേക്കിംഗ് കേരളയുടെ വാർത്തകൾ നേരത്തെ അറിയാൻ ഞങ്ങളുടെ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കൺ അടിക്കാനും മറക്കരുത്.